ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. ഇന്ന് ടൈപ്പ്റൈറ്ററിൻ്റെ 20ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ കീബോർഡാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞ പോയിൻറ്റ്, ദ കീസ് മേക്കിംഗ് ഇംപ്രഷൻ ഓൺ ദി പേപ്പർ വൈൽ ടൈപ്പിംഗ് ആർ കാൾഡ് എന്താണ്? ക്യാരക്ടർ കീസ് എന്ന് പറഞ്ഞു. ഓക്കെ, വെൻ വി ഓപ്പറേറ്റ് ദി ക്യാരക്ടർ കീ ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവാർഡ്സ് ലെഫ്റ്റ് വിത്ത് മേക്കിംഗ് ആൻ ഇംപ്രഷൻ. എന്താണ്? വെൻ വി ഓപ്പറേറ്റ് ദ ക്യാരക്ടർ കീ ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവാർഡ്സ് ലെഫ്റ്റ് വിത്ത് മേക്കിംഗ് ആൻ ഇംപ്രഷൻ. നമ്മൾ ക്യാരക്ടർ കീ എന്താണോ ക്യാരക്ടർ കീ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴേക്കും ക്യാരേജ് 1 degree ലെഫ്റ്റിലേക്ക് പോകും. ഓക്കെ, വെൻ വി ഓപ്പറേറ്റ് നോൺ ക്യാരക്ടർ കീ ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവാർഡ്സ് ലെഫ്റ്റ് ബട്ട് നോട്ട് മേക്കിംഗ് എനി ഇംപ്രഷൻ. അപ്പോൾ നമ്മൾ ക്യാരക്ടർ കീ ആണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യും? ക്യാരേജ് 1 degree ലെഫ്റ്റിലേക്ക് പോവും, കൂടെ എന്തും ഉണ്ടാവും? ഇംപ്രഷനും പേപ്പറിലുണ്ടാവും. എന്നാൽ നമ്മളൊരു നോൺ ക്യാരക്ടർ കീ ആണ് പ്രസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്യാരേജ് 1 degree ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും, പക്ഷേ എന്ത് ചെയ്യില്ല? ഒരു ഇംപ്രഷനും പേപ്പറിൽ ഉണ്ടാക്കില്ല. ഓക്കെ, വെൻ വി ഓപ്പറേറ്റ് നോൺ ക്യാരക്ടർ കീ ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവാർഡ്സ് ലെഫ്റ്റ് ബട്ട് നോട്ട് മേക്കിംഗ് എനി ഇംപ്രഷൻ. ഹൗ മെനി റോസ് ഓഫ് കീസ് ഇൻ എ ടൈപ്പ്റൈറ്റർ? ടൈപ്പ്റൈറ്ററിലെ കീകൾ എത്ര റോയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്? 4 റോകളിലായിട്ടാണ്. ഓക്കെ, അപ്പോൾ ടൈപ്പ്റൈറ്ററിലെ കീകൾ 4 റോയിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ദ തേർഡ് റോ ഫ്രം ദി ടോപ്പ് ഈസ് കോൾഡ് ഗൈഡ് റോ. അപ്പോൾ ടോപ്പിൽ നിന്നും തേർഡ് റോയെ എന്തെന്ന് പറയാം? നമുക്ക് ഗൈഡ് റോ എന്ന് പറയാം. ഓക്കെ, ടോപ്പിൽ നിന്നും 3ാമത്തെ റോയെ നമുക്ക് ഗൈഡ് റോ എന്ന് പറയാം. The movement of fingers to other rows are based on guide row. The movement of fingers to the other rows are based on guide row. Okay. ഇനി ഏതൊക്കെയാണ് ഗൈഡ് കീസ്? ഗൈഡ് കീസ് എന്ന് പറയുന്നത് എയും സെമികോളനും ആണ്. ഓക്കെ, എയും സെമികോളനുമാണ് ഗൈഡ് കീസ്. ഇനി ഗൈഡ് ഫിംഗേഴ്സ് ഏതൊക്കെയാണ്? ഇടത് കൈയിലെയും വലത് കൈയിലെയും ചെറുവിരലുകളാണ് ഗൈഡ് ഫിംഗേഴ്സ്. ഇടത് കൈയിലെയും വലത് കൈയിലെയും ചെറുവിരലുകളാണ് ഗൈഡ് ഫിംഗേഴ്സ്. ഓക്കെ, അപ്പോൾ വെൻ വി ഓപ്പറേറ്റ് ദ ക്യാരക്ടർ കീ ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവാർഡ്സ് ലെഫ്റ്റ് വിത്ത് മേക്കിംഗ് ആൻ ഇംപ്രഷൻ. വെൻ വി ഓപ്പറേറ്റ് നോൺ ക്യാരക്ടർ കീ ദ ക്യാരേജ് മൂവ്സ് 1 degree ടുവാർഡ്സ് ലെഫ്റ്റ് ബട്ട് നോട്ട് മേക്കിംഗ് എനി ഇംപ്രഷൻ. ഹൗ മെനി റോസ് ഓഫ് കീസ് ഇൻ എ ടൈപ്പ്റൈറ്റർ? 4. The third row from the top is called guide row. The movement of fingers to the other rows are based on guide row. ഗൈഡ് കീസ് എയും സെമികോളനുമാണ് ഗൈഡ് കീസ്. ഗൈഡ് ഫിംഗേഴ്സ് ഇടത് കൈയിലെയും വലത് കൈയിലെയും ചെറുവിരലുകളാണ് ഗൈഡ് ഫിംഗേഴ്സ്. ഇനി ഹോം കീസ് ഏതൊക്കെയാണ്? ഹോം കീസ് ASDFും പിന്നെ സെമികോളൻ LKJയും ആണ് അല്ലേ? നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റിൽ നമ്മുടെ ചെറുവിരൽ വയ്ക്കുന്നത് എയിലാണ് അല്ലേ? അപ്പോൾ എയിൽ തുടങ്ങി അടുത്തടുത്ത വിരലുകളിൽ വരുന്നത് ഏതാണ്? ASDF. അതുപോലെ റൈറ്റ് സൈഡിൽ വരുമ്പോൾ നമ്മുടെ വലത് കൈയിലെ ചെറുവിരൽ ഏതിലായിരിക്കും? സെമികോളനിലാണ് അല്ലേ? പിന്നെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് സെമികോളൻ LKJ. ഓക്കെ, അപ്പോൾ ഹോം കീസ് ഏതൊക്കെയാണ്? ASDFും സെമികോളൻ LKJയും. Home keys are the base to find out the position of other keys in touch method of typewriting. അപ്പോൾ നമ്മൾ ടച്ച് മെത്തേഡ് 2 മെത്തേഡ് പറഞ്ഞല്ലേ? ടച്ച് മെത്തേഡ് സൈറ്റ് മെത്തേഡ് നമ്മൾ നോക്കാം. അപ്പോൾ ഈ മെത്തേഡിൽ, അതായത് ടച്ച് മെത്തേഡ് വരുമ്പോഴേക്കും നമ്മൾ എന്താണ് നോക്കാതെയാണ് ടൈപ്പ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വിരലുകൾ ഏതൊക്കെ കീകളാണെന്ന് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഹോം കീസ് വെച്ചിട്ടാണ്. ഓക്കെ, ഹോം കീസ് ആർ ദ ബേസ് ടു ഫൈൻഡ് ഔട്ട് ദി പൊസിഷൻ ഓഫ് അതർ കീസ് ഇൻ ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ്റൈറ്റിംഗ്. Place the little finger of the left hand on the key A and the other fingers in order on S, D and F. The little finger on the right hand should be placed on semicolon and other fingers in order L, K and J. Okay, അതാണ് നമ്മൾ പറഞ്ഞത്. The finger should rest always on the home keys except when operating other keys. Okay, അതർ കീസ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എന്താണ് നമ്മളെ റെസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? ദ ഫിംഗർ ഷുഡ് റെസ്റ്റ് ആൾവേസ് ഓൺ ദി ഹോം കീസിലാണ്. ഓക്കെ, ഹോം കീസിലാണ് എപ്പോഴും നമ്മുടെ വിരലുകൾ റെസ്റ്റ് ചെയ്യുന്നത്. കീബോർഡിൻ്റെ താഴെ നിന്നും 2ാമത്തെ വരിയിലാണ് ഹോം കീസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ ഹോം കീസ് നേരത്തെ നമ്മൾ പറഞ്ഞത് ഗൈഡ് റോ എവിടെയാണെന്ന് പറഞ്ഞു. ഗൈഡ് റോ എവിടെയെന്ന് പറഞ്ഞു? ടോപ്പിൽ നിന്നും 3ാമതാണെന്ന് പറഞ്ഞു അല്ലേ? തേർഡ് റോ ഫ്രം ദി ടോപ്പ് ഈസ് കാൾഡ് ഗൈഡ് റോ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഹോം കീസ് കാണുന്നത് എവിടെയാണ്? കീബോർഡിൻ്റെ താഴെ നിന്നും 2ാമത്തെ വരിയിലാണ് ഹോം കീസ് കാണുന്നത്.
ഇനി എന്താണ് മാസ്റ്റർ ടൈപ്പ്? എൻ ഓർ എച്ചിനെ മറ്റുള്ള അക്ഷരങ്ങൾ തിരിച്ചറിയുന്നതിന് ഉപയോഗിക്കുന്നു. അതിനാൽ മാസ്റ്റർ ടൈപ്പ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ കീബോർഡിലുള്ള എന്നും എച്ചും ഈ രണ്ട് ടൈപ്പിനെയാണ് നമ്മൾ എന്താണ് മറ്റുള്ള അക്ഷരങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കീകൾ. അതിനാൽ ഇതിനെ എന്തെന്ന് പറയുന്നു? മാസ്റ്റർ ടൈപ്പ് എന്ന് വിളിക്കുന്നു. ഓക്കെ, the letter G and H must also be struck with the first finger of the left and right hands respectively. The letter G and H must also be struck with the first finger of the left and right hands respectively. അപ്പോൾ ഇനി നമുക്ക് 2 methods of typing ഉണ്ട്. അത് നമുക്ക് നാളെ നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കിയത് ഒന്നുകൂടി നോക്കാം. When we operate the character key, the carriage moves 1 degree towards left with making an impression. When we operate non-character key, the carriage moves 1 degree towards left but not making any impression. How many rows of keys in a typewriter? 4. The third row from the top is called gauge row. The movement of fingers to the other rows are based on gauge row. ഇനി ഗൈഡ് കീസ് എയും സെമിക്കോളനും. ഗൈഡ് ഫിംഗേഴ്സോ ഇടത് കൈയിലെയും വലത് കൈയിലെയും ചെറുവിരലുകളാണ് ഗൈഡ് ഫിംഗേഴ്സ്. ഹോം കീസ് ഏതൊക്കെയാണ്? ASDF, സെമിക്കോളൻ, LKJ. ഹോം കീസ് ആർ ദ ബേസ് ടു ഫൈൻഡ് ഔട്ട് ദി പൊസിഷൻ ഓഫ് അതർ കീസ് ഇൻ ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ്. Place the little finger of the left hand on the key A and the other fingers in order S, D and F. The little finger on the right hand should be placed on semicolon and other fingers in order on L, K and J. The finger should rest always on the home keys except when operating the other keys. കീബോർഡിൻ്റെ താഴെ നിന്നും രണ്ടാമത്തെ വരിയിലാണ് ഹോം കീസ് കാണുന്നത്. ഇനി എന്താണ് മാസ്റ്റർ ടൈപ്പ്? എൻ ഓർ എച്ചിനെ മറ്റുള്ള അക്ഷരങ്ങൾ തിരിച്ചറിയുന്നതിന് ഉപയോഗിക്കുന്നു. അതിനാൽ മാസ്റ്റർ ടൈപ്പ് എന്ന് വിളിക്കുന്നു. The letter G and H must also be struck with the first finger of the left and right hands respectively. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് പറയാം. നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കണേ. ഡാഷ് ക്യാരക്ടർ കീസ് ആർ സീൻ ഇൻ എ കീബോർഡ്. എത്രയാണ്? ഒന്നി 44 അല്ലെങ്കിൽ 46. The key N is called master key in a typewriting keyboard because dash. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നിനെ മാസ്റ്റർ കീ എന്ന് പറയുന്നത്? ഇറ്റ് ഈസ് ദ ഫസ്റ്റ് ലെറ്റർ ഇൻസ്റ്റാൾഡ് ഇൻ ദി കീബോർഡ്. അപ്പോൾ ടൈപ്പ് റൈറ്ററിലെ മാസ്റ്റർ കീ എന്ന് പറയുന്നത് എൻ ആണ്. എൻ അല്ലെങ്കിൽ നമുക്ക് എച്ച് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? ഇറ്റ് ഈസ് ദ ഫസ്റ്റ് ലെറ്റർ ഇൻസ്റ്റാൾഡ് ഇൻ ദി കീബോർഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഈസ് കാൾഡ് മാസ്റ്റർ കീ ഇൻ കീബോർഡ്. ഏതാണ്? എൻ. ക്യാരക്ടർ കീസ് ആർ അറേഞ്ച്ഡ് ഇൻ ദി ടൈപ്പ് റൈറ്റർ ഇൻ ഡാഷ് റോസ്. എത്ര റോയിലായിട്ടാണ്? 4 റോയിലായിട്ടാണ്. ക്യാരക്ടർ കീസ് ആർ അറേഞ്ച്ഡ് ഇൻ ദി ടൈപ്പ് റൈറ്റർ ഇൻ 4 rows. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗൈഡ് കീസ് ആർ ഡാഷ്. ഗൈഡ് കീസ് ഏതൊക്കെയാണ്? എ ആൻഡ് സെമിക്കോളൻ. എ ആൻഡ് സെമിക്കോളൻ. നെക്സ്റ്റ്, ഹോം കീസ് ഇൻ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റർ. ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്ററിലെ ഹോം കീസ് ഏതൊക്കെയാണ്? ASDF, സെമിക്കോളൻ, LKJ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂണിവേഴ്സൽ കീബോർഡ് കെയിം ഇൻ ടു എഫക്റ്റ് ഇൻ ദ ഇയർ. Universal keyboard came into effect in the year 1896. Okay, 1896. Universal keyboard came into effect in the year 1896. Next, the common keyboard adopted for all typewriters are called Universal Standard Keyboard. The common keyboard adopted for all typewriters are called Universal Standard Keyboard. Next question, the gauge row in the typewriter is dash. The gauge row in the typewriter is dash. ഏത് റോയിലാണ്? തേർഡ് റോ ആണ്. The gauge row in the typewriter is തേർഡ് റോയിലാണ്. നെക്സ്റ്റ്, വിച്ച് ഫിംഗർ ഈസ് യൂസ്ഡ് ടു ടൈപ്പ് സ്മാൾ ലെറ്റർ എ. ഓക്കെ, അത് നമ്മൾ പഠിച്ചില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ലിറ്റിൽ ഫിംഗർ ഓഫ് ലെഫ്റ്റ് ഹാൻഡ്. നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ ഹോം കീസിൽ നമ്മളത് പറഞ്ഞായിരുന്നു അല്ലേ. ഏത് ഫിംഗറിലാണ് എ വരുന്നത്? എ ലെറ്റർ നമ്മൾ ഏത് വിരലുകൊണ്ടാണ് അടിക്കുന്നത്? ലിറ്റിൽ ഫിംഗർ ഓഫ് ലെഫ്റ്റ് ഹാൻഡ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, താങ്ക് യു.